പ്രധാനപ്പെട്ട ചില വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ സുനിതാകൃഷ്ണന്റെ ജീവിതത്തിലേക്കാണ്. പിന്നിട്ട വഴികളിലെ ദുരനുഭവങ്ങളാണ് സുനിതാകൃഷ്ണൻ എന്ന മനുഷ്യാവകാശ പ്രവർത്തകയെ രൂപപ്പെടുത്തിയത്. ചെയ്തുകൂട്ടിയ നല്ല പ്രവൃത്തികൾക്കുള്ള അംഗീകാരമായി രാജ്യം പത്മശ്രീ നൽകി അംഗീകരിച്ചു. സ്ത്രീകളോടുള്ള അതിക്രമങ്ങൾക്കെതിരെ ശക്തിയായി പ്രതികരിക്കുകയും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വിശ്വാസവും ശക്തിയും പകർന്നു നൽകുകയുമാണ് ഇന്ത്യയിലെ പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകയായ സുനിതാകൃഷ്ണൻ. മനുഷ്യക്കടത്തിനും ലൈംഗിക ചൂഷണങ്ങൾക്കുമെതിരെ ആന്ധ്രാപ്രദേശിലെ ഹൈദരാബാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രജ്വല എന്ന സന്നദ്ധ സംഘടനയുടെ സാരഥിയാണ് സുനിതാകൃഷ്ണൻ. മനുഷ്യാവകാശ പ്രവർത്തന മേഖലയിലെ മികവിനുള്ള പെർഡിറ്റ ഹൂസ്റ്റൺ രാജ്യാന്തര അവാർഡ് ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ നേടിയ സുനിതയ്ക്ക് 2016 പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചു. പാലക്കാട് സ്വദേശികളായ മാതാപിതാക്കൾക്ക് ബാംഗ്ലൂരിൽ പിറന്ന സുനിതയുടെ ജനനവും ആദ്യകാല പ്രവർത്തനങ്ങളും അവിടെയായിരുന്നു. കുട്ടിക്കാലം മുതൽ ഊർജ്ജസ്വലയായ കുട്ടിയായിരുന്നു സുനിതാകൃഷ്ണൻ. മാനസികമായി തളർന്നുപോയ കുട്ടികൾക്കായി നൃത്തം പഠിപ്പിക്കാൻ തന്റെ 8 വയസ്സു മുതൽ മുന്നിട്ടിറങ്ങിയ സുനിതയ്ക്ക് സാമൂഹ്യ സേവനം ചെറുപ്പത്തിലെ തന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. എന്നാൽ കൗമാരത്തിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയാകേണ്ടി വന്ന സുനിത തന്റെ പിന്നീടുള്ള ജീവിതം ചൂഷണത്തിനും അതിക്രമത്തിനും ഇരയാകേണ്ടി വന്ന സ്ത്രീകൾക്കായി മാറ്റിവെച്ചു. ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ പ്രജ്വല എന്ന സംഘടനയ്ക്കും സുനിത തുടക്കമിട്ടു. കുട്ടികൾക്കെതിരായ ലൈംഗിക ചൂഷണവും എയ്ഡ്സ് രോഗബാധയും വ്യാപകമായ ആന്ധ്രാപ്രദേശിൽ പ്രജ്വല സൃഷ്ടിച്ച തരംഗം വളരെ വലുതാണ്. മനുഷ്യക്കടത്ത് വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ആന്ധ്ര സർക്കാരിന്റെ നോഡൽ ഏജൻസിയായിരുന്ന ഈ സംഘടന HIV ബാധിതരായ കുട്ടികൾ പാർക്കുന്ന ജുവനൈൽ ഹോമുകളുടെ പ്രവർത്തനത്തിലും സഹായിക്കുന്നു. പ്രജ്വലയുടെ സന്നദ്ധ പ്രവർത്തകരിൽ ഭൂരിഭാഗവും ചൂഷണത്തിന് വിധേയരായവരും എയ്ഡ്സ് രോഗികളും ഒക്കെയാണ്. പല വൻകിട പെൺവാണിഭ മനുഷ്യക്കടത്ത് സംഘടനകളുടെയും കണ്ണിലെ കരടായ സുനിതയ്ക്കെതിരെ പലവട്ടം ആക്രമണങ്ങളുണ്ടായി. അടിയേറ്റ് ഒരു കാതിന്റെ കേൾവി ശക്തി പോലും പൂർണ്ണമായി നഷ്ടമായി. എങ്കിലും സുനിതയും സഹപ്രവർത്തകരും സജീവമായി മുന്നോട്ടു പോവുകയാണ്.